ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ബ്രൊക്കോളിയും എഗ്ഗും വെച്ചിട്ടുള്ള ഒരു സ്റ്റിർ ഫ്രൈ ആണ്. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പും വിനാഗിരിയും ഒഴിച്ച് ഒരു അരമണിക്കൂർ ഞാനിത് വെള്ളത്തിലിട്ടേക്കുവാണ്. അതിൻ്റെ വിഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വിഷാംശം അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുത്ത് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇനി ഒരു പാൻ വെച്ചിട്ട് ഇനി പാനിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സവാളയുടെ പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് തേങ്ങയാണ് ചേർത്തത്. ഒരു പിടി തേങ്ങയാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് മുട്ട പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് 2 മുട്ടയാണ് ചേർത്തത്. അതിനുശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ബ്രൊക്കോളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ബ്രൊക്കോളിയൊക്കെ ഒരുപാട് വെച്ച് വേവിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടും. അപ്പം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബ്രൊക്കോളി എഗ് സ്റ്റിർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്. പിന്നെ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോ നമുക്ക് കാണാം.